കരീമുള്ള ലേക്കിൻ മേ ഹോട്ടൽ മേ ഖിയാം നഹി കർ സക്ത. എന്തോ ആവട്ടെ, ഞാൻ ഒരു നിലക്കും ഇനി ഹോട്ടലിൽ താമസിക്കാൻ എന്നോടാകൂല. മുझे ഘർ ചാഹിയെ, എനിക്ക് താമസിക്കാൻ വീട് വേണം. സുക്കൂൻ ചാഹിയെ, എനിക്ക് താമസിക്കാൻ എന്ത് വേണം? സുക്കൂൻ, ഒരു സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റണം. മേരി ബീവി ഹെ ദോ ബച്ചെ ഹെ, എനിക്ക് ഭാര്യയും 2 മക്കളും ഉണ്ട്. ഹമേ ഘർ ചാഹിയെ, നമ്മൾക്ക് കിട്ടുന്നത് വീടാണ്. ഇസ്ലിയെ ഹം മകാൻ ഡൂണ്ട് രഹേ ഹെ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീടിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്നത്. ഓർ ഐസാ നഹി ഹെ കെ ഇസ് ഷഹർ മേ മകാൻ ഖാലി നഹി ഹെ, ഈ പട്ടണത്തിന് വീട് ഇല്ലായ്മയില്ല. മകാൻ ഖാലി നഹി ഹെ, ഐസാ നഹി ഹെ, ഈ പട്ടണത്തിന് വീടില്ലായിട്ടൊന്നുമല്ല, വീട് ഒഴിവില്ലാഞ്ഞിട്ടുമല്ല, പക്ഷെ നമുക്ക് കിട്ടാതിരിക്കുന്നത്. എന്നിട്ട് ഇയാൾ പറയണേ, തുമാരെ ഈ കമൽഗഞ്ച് ബിൽഡിംഗ് മേ 9 ഫ്ലാറ്റ് ഖാലി ഹെ, നിങ്ങളുടെ ഈ കമൽഗഞ്ച് ബിൽഡിംഗിൽ തന്നെ 9 ഫ്ലാറ്റ് ഇവിടെ കാലിയായി കിടക്കുകയാണ്. ബഗൽ വാലെ ശാന്തിഗഞ്ച് മേ, തൊട്ടടുത്തുള്ള ശാന്തിഗഞ്ച് ബിൽഡിങ്ങില് അവിടെ തന്നെ 5 ഫ്ലാറ്റ് ഖാലി ഹെ, അവിടെയും 5 ഫ്ലാറ്റ് കാലിയാണ്. ബഗൽ വാലെ ശാന്തി, പിന്നെ സടക്ക് ഉസ് പാർ, റോഡിനക്കര, ഉസ് പാർ അക്കര. ജമുന നൗ മേ, ജമുന നൗ എന്നുള്ള ആ ഫ്ലാറ്റ് അവിടെ എന്താണ്? ഉസ്മേ 20 ഫ്ലാറ്റ് ഖാലി ഹെ, അവിടെ 20 ഫ്ലാറ്റ് ആണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഓർ ഐസാ ഭി നഹി ഹെ കെ മേരെ പാസ് റുപിയ നഹി ഹെ, എന്നിട്ട് ഇവിടെ ഒന്നും ഇദ്ദേഹത്തിന് ഒഴിവുണ്ടെങ്കിലും ഇയാൾക്ക് കൊടുക്കാതിരിക്കാൻ കാരണം പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. ഐസാ ഭി നഹി ഹെ കെ മേരെ പാസ് റുപിയ നഹി ഹെ, എന്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. മേ 300 റുപിയെ കിരായ ദേ സക്താ ഹും, ഞാൻ ഇവർക്ക് എന്താണ് 300 രൂപ മാസം വാടക കൊടുക്കാൻ തയ്യാറാണ്. 3 മാഹ കാ ഡെപ്പോസിറ്റ് ദേ സക്താ ഹും, മാഹ എന്ന് പറഞ്ഞാൽ മാസം, 3 മാസത്തെ എന്താണ് ഡെപ്പോസിറ്റും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്, അഡ്വാൻസ്. ഓർ 1 മഹീനെ കാ ചാലു ഭി, 1 മാസം ഞാൻ എന്ത് ചെയ്യാം, അങ്ങനെ ആ ഒരു ഇതിനായിട്ട് എന്ന് വെച്ചാല് ഒരു ആചാരം എന്നുള്ള രൂപത്തിൽ ഞാൻ അതും തരാം. और एक खिड़की, एक दरवाजे और एक स्टूल के लिए 4000 रुपये पगड़ी भी दे सकता हूँ. എന്താണ്? ഒരു ഖിഡ്ക്കി ജനലിന്, ദർവാസെ വാതിലിന്, और एक स्टूल के लिए, ഒരു സ്റ്റൂൾ, ഈ ഒരു 3നും കൂടി, ഒരു സ്റ്റൂള്, വാതില്, അവർ തന്നെ ഒരു ദർവാസ വാതിലിന്, ഒരു ജനല്, ഇതിന് കൂടിയിട്ട് ഞാൻ 4000 രൂപയും തരാൻ നിങ്ങൾക്ക് തയ്യാറാണെന്ന്. മഗർ, ഇങ്ങനെയൊക്കെ ആയാലും ഫിർ ബി മുझे घर नहीं मिलता, ഇങ്ങനെയൊക്കെ ആയാലും എനിക്ക് എന്ത് കിട്ടൂല? വീട് ആരും തരാൻ തയ്യാറില്ല. 3 മാസത്തെ കോശിഷ് കർ രഹാ ഹും, 3 മാസമായി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഗർ കഹി ഘർ നഹി മിൽത്ത, എവിടെ നമുക്ക് കിട്ടാനില്ല. ഘർ ഖാലി ഹെ, വീട് ഇല്ലായ്മയല്ല, വീട് എല്ലായിടത്തും കാലിയാണ്, ബാക്കിയാണ്. അഖ്ബാറിന്റെ ഇഷ്തിഹാർ നികൾത്താ ഹെ, പത്രങ്ങളിലൊക്കെ പരസ്യങ്ങൾ വരുന്നത് കെ ഘർ ഖാലി ഹെ, വീട് കാലിയാണ്, ആൾക്ക് വാടക കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട്. ഓർ ജബ് മേ ഇസ് ബിൽഡിംഗ് കെ അന്തർ ആ ജാതാ ഹും, അങ്ങനെ ഞാന് വീടിന് വേണ്ടിയിട്ട് ഈ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് വരുന്നത് വരെ വീട് കാലിയാണ്. ഓർ പൂച്ച്താ ഹും ഉസ് വഖ്ത് ഭി ഘർ ഖാലി ഹെ, ഞാൻ വീട് വാടക കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും വീട് കാലിയാണ്. ഓർ ജബ് മാലിക് മകാൻ സെ ദരിയാഫ്ത് കർത്താ ഹും, അങ്ങനെ ഞാൻ വന്ന് നമ്മുടെ ബിൽഡിങ്ങിന്റെ മാലികെ മകാൻ, മകാൻ കെ മാലിക്, അയാളോട് ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴൊക്കെ കാലിയാണ്. जब डेपोसिट और पगड़ी की बात होती है, അതായത് നമ്മൾ ഡെപ്പോസിറ്റ്, അഡ്വാൻസ്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഫർണിച്ചർ, ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പൈസ പറയുമ്പോൾ അപ്പോഴൊക്കെ അതിന്റെ അഡ്വാൻസ് കൊടുക്കുമ്പോഴും ഒക്കെ എന്താണ്? ഘർ ഖാലി ഹെ, വീട് കാലിയാണ്. ജബ് മേ റുപ്പിയ നിക്കാൽക്കർ മേസ് पर रख देता हूं, അങ്ങനെ പൈസ എടുത്ത് മേശപ്പുറത്ത് വെക്കുമ്പോഴും. और एग्रीमेंट टाइप होने लगता है, അങ്ങനെ എഗ്രിമെന്റ് എടുത്ത് ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോഴും उस वक्त भी घर खाली है, ഇങ്ങനെയൊക്കെ ആവുമ്പോഴൊക്കെ എന്താണ്? നമ്മുടെ ഈ വീട് കാലിയാണ്. ലേക്കിൻ, പക്ഷേ, ജബ് മുझसे मेरा नाम पूछा जाता है, എന്റെ പേര് ചോദിക്കുന്നതോടുകൂടി, ജബ് മേരാ നാം പൂछा जाता है तो एकाएक वो घर कहीं गायब हो जाता है. एकाएक, उसी वक्त, उसी वक्त ये घर अभी तक जो खाली था वो घर कहीं गायब हो जाता है. എന്നോട് ഈ എന്റെ പേര് ചോദിക്കുന്നതോടുകൂടി ഈ വീട് ഇല്ലാതെയാവുകയാണ്. മാ അപ്പന് 4 ദീവാരിക്ക്, ആ വീട് എങ്ങനെയാണ്? അപ്പന് 4 ദീവാറോ കെ സാത്ത്, 4 ചുമരുകളോടൊപ്പം, एक खिड़की, दरवाजे, स्टूल के,
ഇങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന വാതില്, ജനല്, അതുപോലെ സ്റ്റൂൾ, ये सब अलाउद्दीन के महल की तरह हवा में गायब हो जाते हैं. എന്താണ് എല്ലാം അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് നമ്മൾ പറയാറുണ്ടല്ലോ. और उसी तरह अलाउद्दीन महल की तरह ये सब कुछ एकदम गायब हो जाता है. तंजन यानी तंज मिजाहिया तौर पर तंज കളിയാക്കിക്കൊണ്ട് अब तो वो घर खाली नहीं है. എന്താ പറയണേ? ഓ ഇപ്പൊ ആ വീട് കാലിയില്ലാന്ന്. അജി वो तो कल ही लग गया. ആൾക്കാരെ പറയുന്ന മറുപടി ഇതാണ്. എന്താണ്? അജി वो तो कल ही लग गया. അത് ഇന്നലെ അങ്ങോട്ട് കൊടുത്തുപോയി. हाँ उसका तो दूसरे से वादा कर चुके हैं. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാദ കൊടുക്കാൻ ഏറ്റു. इसमें तो हमारे मामू आने वाले हैं भोजपुर से. ഇതിലാണ് നമ്മൾ ഭോജ്പൂരിൽ നമ്മളെ മാമ വരാനുള്ളതാണെന്ന്. इसमें तो हम खुद रहने वाले हैं. ഈ വീട്ടിലാണെങ്കിൽ നമ്മൾ താമസിക്കാൻ പോകുന്നവരാണ് ഈ ഫ്ലാറ്റിൽ. वो तो हम किसी को देना ही नहीं. അപ്പുറത്തുള്ളതാണെങ്കിലോ നമ്മൾ ആർക്കും കൊടുക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. वो तो हम अपने लड़के की शादी के लिए रखा है. അടുത്ത എക്സ്ക്യൂസ് പറയുന്നതാണ് ആ കണ്ട ബിൽഡിംഗ് ഉണ്ടല്ലോ അത് ഞങ്ങളുടെ മകന്റെ കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. उसमें तो हमारी नई बहू आकर रहेगी. അതിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നൈ ബഹു പുതിയ മരുമോള് അത് താമസിക്കാനുള്ളതാണ്. വറസ്കെ ഇങ്ങനെയൊക്കെ ഉപാധികൾ പറഞ്ഞുകൊണ്ട് ഇവരെന്ത് ചെയ്യാണ്? കിസി തരസെ അബ് വോ ഫ്ലാറ്റ് ഖാലി നഹി ഹെ. എന്താണ് ഒരു സ്ഥലത്തും വീട് കാലിയില്ല എന്നുള്ള രൂപത്തിലേക്ക് ഇവിടെ അങ്ങോട്ട് വരുത്തും. സഞ്ജീത ഓർ ഉദാസ് ഹോക്കർ പെട്ടെന്ന് തന്നെ ഇയാൾക്ക് സഞ്ജീത ഭയങ്കര സീരിയസ് ആയിട്ട് ഓർ ഉദാസ് ഹോക്കർ ആകെ ഒരു ടെൻഷനും ഇതൊക്കെ കൂടി ഇയാൾ എന്ത് ചെയ്യണം? ക്യോങ്കെ ഇതിനൊക്കെ കാരണം എന്താണ്? മേരാ നാം കരീമുള്ള ഹെ. എന്റെ പേര് കരീമുള്ള എന്നാണ്. കൃപാരാം ഭരദ്വാജ് നഹി. കൃപാരാം ഭരദ്വാജ് എന്നല്ല. മേരി ബീവി കാ നാം സാജിദ ഹെ. എന്റെ ഭാര്യയുടെ പേരെന്താ? സാജിദ എന്നാണ്. സാവത്രി നഹി, സാവത്രി അല്ല. മേരാ ബേട്ട ഹമേ അബ്ബു ഓർ അമ്മി കഹതാ ഹെ. നമ്മളുടെ മക്കള് അവരെ നമ്മൾ എന്താണ് ഉപ്പ ഉമ്മ എന്നാണ് വിളിക്കുന്നത്. അബ്ബു ഉപ്പ, അമ്മി ഉമ്മ എന്നാണ് വിളിക്കാറുള്ളത്. ഇസീലിയെ ഹമേ ഘർ നഹി മിലേഗ. അതാണ് കാരണം, വേറൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വീട് ലഭിക്കില്ല. ഇനി ഓരത്ത്. അപ്പൊ ഇത് കേട്ടിട്ട് അവരുടെ കൂടെയുള്ള സ്ത്രീ, അതായത് ആരാണ്? സാജിദ. അവർ പറയണത് 4000 മീൽ കി മുസാഫത്തെ കർക്കെ. എന്താ പറഞ്ഞേ? 4000 4000 മീൽ മീൻസ് മൈല്, മൈലുകൾക്ക് അപ്പുറം. ഈ മുസാഫത്തെ കർക്കെ അത്രയും താണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ജബ് ഹം അപ്പനെ വതൻ ലൗട്ടേത്തോ. ഇത്രയും ദൂരം നമ്മൾ അവിടുന്ന് ഇന്ത്യയിലേക്ക്, നമ്മുടെ രാജ്യത്തിലേക്ക് തിരിച്ചു വന്നപ്പോ ഹമാരെ ദിൽ മേ നയേ ഇരാദെ ഥേ. നമ്മുടെ മനസ്സിലൊക്കെ പുതിയ പുതിയ ഇരാദെ ആഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഓർ നയ വൽവലതെ ഒരു പുതിയൊരു ഉന്മേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഹം ഏക് നയി ലഗൻ ഓർ നയ ഹൗസ്ര ലേക്കർ ആയതേ. ഞങ്ങൾ പുതിയ പ്രതീക്ഷകളും അതുപോലെ തന്നെ ഒരു ധൈര്യവും ഒക്കെ എടുത്തുകൊണ്ട് വന്നായിരുന്നു. എന്നുവെച്ചാൽ പലതും ചെയ്യണമെന്നുള്ള ആവേശത്തോടു കൂടി, ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നതായിരുന്നു. പക്ഷെ ഇവിടെ നോക്കുമ്പോ എന്താണ്? ഷോഹർക്കി തർഫ് ഇഷാര കർക്കെ. എന്നിട്ട് ഈ ഭർത്താവിന്റെ അടുത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നത് അഗർ യേ കിസി തര ക്യാൻസർ കാ ഇലാജ് ദരിയാഫ്ത് കർനെ മേ കാമിയാബ് ഹോ ജായേ. അഥവാ ഇദ്ദേഹം ക്യാൻസർ കാ ഇലാജ്, ക്യാൻസറിന്റെ ചികിത്സ കണ്ടെത്തുന്നതില് കാമിയാബ് ഹോ ജായേ തോ, വിജയിച്ചാൽ तो उनके इलाज से सिर्फ मुसलमानों का कैंसर ठीक नहीं होगा. അങ്ങനെ അദ്ദേഹം ക്യാൻസറിന്റെ പ്രതിവിധി മരുന്ന് കണ്ടെത്തുന്നതിൽ വിജയിച്ചാല് അതുകൊണ്ട് എന്താണ്? സിർഫ് മുസൽമാനോക്ക ക്യാൻസർ, മുസ്ലിങ്ങളുടെ ക്യാൻസർ മാത്രമല്ല ठीक नहीं होगा, മുസ്ലിങ്ങളുടെ ക്യാൻസർ മാത്രമല്ല ശരിയാവുക. ഉൻകെ ഇലാജ് സേ അയാളുടെ ചികിത്സ ഫലമായിട്ട് എന്തൊക്കെ ഉണ്ടാകും? ഹിന്ദു കാ നാസൂർ ഭി ठीक होगा. അതെ, ഹിന്ദുക്കളുടെ അർബുദവും ശരിയാകും, സുഖപ്പെടും. ഓർ സിഖ് കാബി, സിഖുകാരുടേതും. ഈസായി കാബി, ക്രിസ്ത്യാനികളുടേതും. ക്യോങ്കെ ഇതിനൊക്കെ കാരണം എന്താണ്? ഇൽം ഓർ സയൻസ്, ശാസ്ത്രവും വിജ്ഞാനവും ഒക്കെ എന്താണ്? അപ്പനെ ഹുദൂദ് അർബ, അതിന്റെ 4 ചുമരുകൾ. നമ്മൾ പറയല്ലേ വീടിന് 4 ചുമരുകൾ എന്നറിയല്ലോ, ഇതുപോലെ ഈ 4 ചുമരുകൾ അർബാമെ രംഗ് വ നസ്ൽ എന്ന് വെച്ചാൽ ഈ മരുന്നിന്റെ ഫലം എന്താണ്? അത് കുറഞ്ഞ ആളുകൾക്ക് മാത്രമല്ല, എന്താണ് അത് നോക്കുന്നില്ല. എന്തൊക്കെ നോക്കുന്നില്ല?
രംഗ് വ നസൽ, ഇയാളുടെ നിറം എന്താണ്, അയാളേത് വംശത്തിൽപ്പെട്ടതാണ്, ഖൗം ഏത് രാജ്യത്തുള്ള ആളാണ്, കിസിക്ക് തഫ്രീഖ് കോ ബാക്കി നഹി രഖ്തേ, ഇതൊന്നും നീ മരുന്ന് നോക്കുന്നില്ല. തോ അതുകൊണ്ട് ഇയാളെ പറയുന്നത് നഹി രഖ്തേ. പിന്നെ തോ ഫിർ ഖുദാ കി ഇസ് ദമീൻ പർ, പടച്ചോൻ പടച്ച ഈ ഭൂമിയില് ये तफरीक क्यों कर बाकी है, तफरीक फर्क है, ये फर्क क्यों बाकी रखते हो, എന്തിനാ പിന്നെ ഇങ്ങനെ ഈ ഒരു ആളുകൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന്. यानी यहाँ पर इन्होंने इस बात की तरफ इशारा दिया है कि यहाँ पर अगर ये जो करीमुल्लाह साइंसदान है, अगर वो अपने काम की वजह से किसी भी तरह ये जो नासूर के जो कैंसर के इलाज अगर दरियाफ्त किया होता तो वो उसके जरिए सिर्फ मुसलमानों का या सिखों का, ईसाइयों का, हिंदुओं का, हर किसी का, किसी का मजहब हो या न हो, हर किसी की जो बीमारी है, नासूर है, कैंसर है, वो ठीक हो जाएंगे. और इस तरह यही खुदा का नियम है. എന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യാണ്, फिर खुदा की इस जमीन पर, ഈ പടച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ള ഈ ഭൂമിയിൽ നിങ്ങൾ എന്തിനാണ് പിന്നെ ഇങ്ങനെ ഈ മതത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ക്യൂം ബാക്കി രഖ്തേ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ആളുകളെ വിഭജിക്കുന്നത്, അവന് കൊടുക്കൂല, ഇവര് കൊടുക്കൂല, ആ ജാതിക്കാർ കൊടുക്കൂല, ഈ ജാതിക്കാർ കൊടുക്കൂല എന്ന് പറയുന്നത്. കരീമുള്ള ഇത് കഴിഞ്ഞ് പിന്നെ കരീമുള്ള പറയാണ്, പണ്ഡിത് രാംദിയാൽ വിളിക്കാണ് ഇയാളെ, ഈ കിതനി ശർം കി ബാത് ഹൈ, അല്ല ഒന്ന് ആലോചിച്ച് നോക്കെ, എത്ര താഴ്ന്ന വാർത്താനത്. कितनी शर्म की बात है, तुम्हें क्या शर्म नहीं है कि एक इंसान 4 ईंटों की छत के लिए, 4 ഈണ്ട് എന്ന് പറഞ്ഞാൽ ഈണ്ട് ഇഷ്ടിക, ഈ 4 ഇഷ്ടിക കൊണ്ട് പടച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു ഛത്ത് के लिए, ഈ ഒരു റൂഫിയർ മേൽക്കൂര മീൻസ് ഈ ഒരു കുടിലിന് വേണ്ടിട്ട്, ഈ ഒരു വീടിന് വേണ്ടിട്ട്, ഈ ഫ്ലാറ്റിന് വേണ്ടിട്ട്, अपना नाम നമ്മുടെ പേര്, अपना मजहब മതം, अपनी तहजीब നമ്മുടെ സംസ്കാരം, ബദൽനെ के लिए मजबूर कर दिया जाए, ഇതിനൊക്കെ വേണ്ടി നമ്മോട് നിർബന്ധിക്കണത് നമ്മുടെ മതം, പേര്, ജാതി, സംസ്കാരം ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാല് ഇതൊക്കെ മാറി പറഞ്ഞാൽ മാത്രമേ ഇവർക്ക് എന്തുണ്ടാവുള്ളൂ, അവിടെ താമസിക്കാൻ വാടകയ്ക്ക് വീട് കിട്ടുള്ളൂ എന്ന്. इससे ज्यादा भयानक और खौफनाक बात क्या हो सकता है, ഇതിനും അപ്പുറം ഇനി ആളുകൾക്ക് ഭീതിതമായ, ഇതിലത്ര ഭയാനകരമായ വേറെന്ത് സംഭവമാണ് ഉള്ളത്. ആഖിർ ഇന്ന് ആലോചിച്ച് നോക്കുന്നതിൽ പറയണേ, അവസാനം എന്താണ്, മേ തുമാര ഭായി ഹും, ഞാൻ എന്റെ സഹോദരൻ തന്നെയല്ലേ. ഈസ് ആലമേ ഖാക് ബാസെ, ഇതേ മണ്ണിൽ നിന്നുമാണ്, ഈ ലോകത്തുള്ള ഈ മണ്ണിൽ നിന്നുമാണ് മേരി നമൂദ് ഹുയി ഹെ, എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്, നിന്നെയും. എന്ന് വെച്ചാല് ഈ മണ്ണിൽ ജനിച്ചു വളർന്ന ആളാണ് ഞാന്. എന്നിട്ട് പറയണേ, इसी देश के आम और इमली के पेड़ तले में तुम्हारे साथ खेला हूं, ഇതേ രാജ്യത്തിലെ ഇവിടുത്തെ എന്ന് പറഞ്ഞാല് മാങ്ങ, മാവിന്റെയും, और इमली के പുളിയുടെയും ഒക്കെ पेड़ के तले, पेड़ के नीचे तुम्हारे साथ खेला हूं, എന്ന് വെച്ചാല് അങ്ങനെ നമ്മൾ ഇവിടെ ഈ രാജ്യത്ത് തന്നെ കളിച്ചു വളർന്ന് ജീവിച്ചിട്ടുള്ള ആളാണ്. और इसी वतन में मेरी जड़े है, ഈ രാജ്യത്താണ് എന്റെ मेरी जड़ें, मेरी റൂട്ട്സ്, എന്റെ റൂട്ടുകളൊക്കെ ഉള്ളത്, എന്റെ വേരുകളൊക്കെ ഉള്ളത് ഈ രാജ്യം തന്നെ, ഈ രാജ്യത്ത് തന്നെയാണ്. मैं यही रहना चाहता हूँ, ഞാൻ എങ്ങോട്ട് പോകാനാ, ഞാൻ ഇവിടെ തന്നെ താമസിക്കുള്ളൂ. मैं यही रहना चाहता हूँ, यही रहकर अपने मादरे वतन की खिदमत करना चाहता हूँ. മാത്രല്ല ഇവിടെ താമസിച്ചിട്ട് मैं अपनी मादरे वतन, ഞാൻ എന്റെ രാജ്യത്തിന്, മാതൃരാജ്യത്തിന് വേണ്ടിയിട്ട് ഖിദ്മത്ത് करना चाहता हूँ, സേവനം അനുഷ്ഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആഖിർ മേ ജാഊ തോ കഹാ ജാഊ, ഞാൻ പോവാണെന്നുണ്ടെങ്കിൽ ഇനി എടുക്ക് പോവും. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രാംദിയാലില്ലേ, അയാൾക്ക് ആകെ എന്ത് ചെയ്യുന്നു, ഖഫാ ഹോക്കർ, ദേഷ്യം എന്ന് ഇയാൾ പറഞ്ഞേ, ഉറുദു ബസാർ ജായിയെ, जामिया मस्जिद के चौक जाइए, खुदा बख्श के मोहल्ले जाइए, बहुत सी जगहें हैं आपके रहने के लिए, क्या जरूरी है आप मेरे सर पर चढ़कर रहे. ഇയാളെ ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നിങ്ങൾ എവിടെ പോയിക്കോളെ, ഉറുദു ബസാർ ജായിയെ, അല്ലെ ജാമിയ മസ്ജിദ്, ഡൽഹിയിലെ ജാമിയ മസ്ജിദ് ഉണ്ടല്ലോ, ഉസ്കി ചൗക്ക് ജായിയെ, ആ ഏരിയക്ക് പോയിക്കോളി,
അല്ലെങ്കിൽ खुदा बख्श मोहल्ले में जाइए, ആ खुदा बख्शिലേക്ക് പോയിക്കോളി. बहुत सी जगहें हैं, നിങ്ങൾക്ക് താമസിക്കാൻ ധാരാളം ഇടങ്ങളുണ്ട് അവിടേക്ക്. आपके रहने के लिए क्या जरूरी है, പിന്നെ എന്ത് ആവശ്യം നിനക്കുള്ളത്? आप मेरे सर पर चढ़कर रहे, എന്റെ തലയിൽ തന്നെ കേറിയിരിക്കണമെന്നുണ്ടോ? ഇത് പറയണേ ബഡേ ആയ തഖീർ करने वाले, വലിയ ഒന്നിനെ പ്രസംഗിക്കവന് ദിമാഗ് ചാട് ലിയ, ആകെ എന്താ ഇതാക്കി, ദിമാഗ് ചാട് ലിയ, ആകെ ബുദ്ധിയൊക്കെ നക്കി തുടച്ചെന്ന് പറഞ്ഞാല് ആ ജായി ജായി എന്നിട്ട് പറയണേ ഓടുന്നു, ജായി ജായി പോയിക്കോളി പോയിക്കോളി. എന്നിട്ട് യഹാ കോയി ഫ്ലാറ്റ് ഖാലി നഹി ഹൈ, ഇവിടെ നിങ്ങൾക്ക് തരാൻ ഒരു ഫ്ലാറ്റും ഖാലിയില്ല. ഹാത്ത് സെ ഇഷാരെ, ഹാത്ത് के इशारे से, കൈകൊണ്ട് ഇങ്ങനെ പറയണേ, ഹാത്ത് के इशारे से जाने के लिए कहता है, അങ്ങനെ പോകാൻ വേണ്ടി പറയണേ. और मेज की दराज खोलकर, അങ്ങനെ മേശയുടെ ആ ഒരു ഡ്രോയർ അത് തുറന്നിട്ട് എന്ത് ചെയ്യാണ്? റോഗൻ ബാദാം കി, ബദാമിന്റെ ഒരു എണ്ണ എടുത്തിട്ട് ഇയാൾ എന്ത് ചെയ്യണേ? ഷീഷി ഇസെ നിക്കാതെ, ഷീഷി അതിന് കുപ്പിന്ന് എടുത്തിട്ട് ഇയാൾ പുറത്തെടുക്കാണ്. എന്നിട്ട് ഹത്തേലിക്കർ, ഈ ഉള്ളം കയ്യിൽ വെച്ചത് തേലിലേക്കർ അപ്പനെ ഗുട്ടേ ഹുയേ സർപ്പർ, അയാളുടെ കഷണ്ടി ആയിട്ടുള്ള തലയിൽ എന്ത് ചെയ്യാണ്? സർപ്പർ മാലിഷ്, മാലിഷ് എന്ന് പറയില്ല നമ്മള്, ഇതന്നെയാണ് മാലിഷ് കർണയിലെത്ത, അയാൾ അങ്ങനെ മാലിഷ് ചെയ്യാൻ നിൽക്കാണ്. ഓർ ആംഗ്യം ബം കർത്താ ഹെ, കണ്ണു അടച്ചിട്ടുണ്ട്. കരീമുള്ള മായൂസ് ഹോക്കർ ബാഹർ ചലാ ജാത്താ ഹെ, ഇത് കണ്ട് നമ്മളെ കരീമുള്ള അയാൾ എന്ത് ചെയ്യാണ്? മായൂസ് ഹോക്കർ, അയാൾ നിരാശനായിട്ട് ഇയാൾ എന്ത് ചെയ്യാണ്? ബാഹർ ചലാ ജാത്താ ഹെ, പുറത്തു പോവാണ്. കരീമുള്ളക്ക് തഖ്രീർ കെ ദൗറാൻ, കരീമുള്ളയുടെ ഈ ഒരു പ്രസംഗം, ഈ സംസാരം, ഇതിന്റെ ഇടയ്ക്ക് പണ്ഡിത് രാംദയാൽ കാ ബേട്ട, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ പണ്ഡിത് രാംദയാലിന്റെ മകൻ ആരാണ്? കമൽ കാന്ത്, അയാൾ എന്ത് ചെയ്യുന്നത്? അന്തർ ആ ജാത്താ ഹെ, അയാൾ ആ റൂമിലേക്ക് അവിടേക്ക് അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പനെ ബാക്കി ഖരീബ് കി ഖാലി കുർസി പർ ബൈഠ് ജാത്താ ഹെ, തന്റെ പിതാവിന്റെ ആ അടുത്ത് തന്നെയുള്ള ആ കാലി കുർസിയില്, ആ കാലി കസേരയിൽ എന്ത് ചെയ്യാണ് ഇയാള്? ആക്കർ ബൈഠ് ജാത്താ ഹെ, ബൈഠത്തെ ഹെ. उसने करीमुल्लाह की तकरीर का आखिरी हिस्सा सुना है, അവന് കരീമുള്ളയുടെ ഈ സംസാരത്തിന്റെ, പ്രസംഗത്തിന്റെ ഈ സംസാരത്തിന്റെ അവസാന ഭാഗം മാത്രമേ കേട്ടുള്ളൂ. ഉസ്നെ ഖാസ മുതഅസ്സിർ മാലൂം ഹോതാ ഹെ, പക്ഷെ കേട്ട ഭാഗം ഇയാൾക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. മുതഅസ്സിർ ഹോന ഇൻഫ്ലുവൻസ് ചെയ്യുക, ഈസ് ഇൻഫ്ലുവൻസ് റഹി. എന്നിട്ട് करीमुल्लाह के जाने के बाद, അങ്ങനെ കരീമുള്ള वहां से निकल रहे हैं, और उस निकलने के बाद, जाने के बाद, പുറത്തു പോയതിനു ശേഷം अपने बाप से मुखातब होता है, അങ്ങനെ ഇയാൾ എന്ത് ചെയ്യാണ്? കമൽ കാന്ത് തന്റെ പിതാവായിട്ടുള്ള രാംദയാൽ से बात करने लगते हैं, രാംദയാലോട് സംസാരിക്കുകയാണ്. പിതാജി, കമൽ കാന്ത് പറയണേ പിതാജി പിതാജി, ആ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞത്. രാംദയാൽ തും ആകെ, ഓ നീ ഒന്നോ? ആഖ്യം ഖോൽ ദേത്ത, അങ്ങനെ കണ്ണൊക്കെ ഒന്ന് തുറക്കാണ് ഇയാള്. എന്നിട്ട് അടുത്ത് കൊടുക്കാണ് മകൻ, എന്താ? पिक्चर देखने के अलावा तुम्हें कोई काम आता भी है, पिक्चर देखने के अलावा, ഈ സിനിമയും കണ്ട് നടക്കുന്നതിലപ്പുറം, उसके अलावा കൂടാതെ तुम्हें कोई काम आता भी है क्या, आता भी है, വേറെ പണി എന്ത് വല്ലതും അറിയോ? എനിക്ക് വേറെ പണിയൊന്നും ഇല്ലേ? എനിക്ക് വേറെ പണി അറിയില്ലല്ലോ എന്നുള്ള ചോദിക്കണം ഇയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമൽ കാന്ത്. ജിസ്കെ ബാക്കി 8 ബിൽഡിംഗ് ഹോ, ആരുടെ വാപ്പാക്കാണ് അല്ലെങ്കിൽ ആരുടെ അച്ഛനാണ് 8 ബിൽഡിംഗ് ഉള്ളത്? वो कोई काम क्यों करे, वो പിന്നെ വേറെ പണി എന്ത് അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? क्यों करे? രാംദയാൽ ഇത് കേട്ടിട്ട് രാംദയാൽ ആണ്, क्या इसी दिन के लिए तुम्हें विलायत पास कराया था, ഓ ഇതിന് വേണ്ടിയിട്ടായിരുന്നു നിന്നെ വിദേശത്തേക്ക് അയച്ചത്? വിലായത്ത് പാസ് കർണ എന്ന് വെച്ചാൽ മുമ്പ് കാലത്തൊക്കെ ഉപരി പഠനത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പുറത്തായിരുന്നു അധികം പോയിരുന്നത്. അപ്പൊ അങ്ങനെ ഇയാളെ വിദേശത്തേക്ക് അയച്ചത്, ഉപരിപഠനത്തിലേക്ക് അയച്ചത് ഇതിനായിരുന്നോ എന്നാണ് അച്ഛൻ ചോദിക്കുന്നത്. ഇത് കേട്ട് കമൽകാന്ത് പറയണത്, വോ തോ എന്നെ ജാനേ ഹം കൈസെ പാസ് ഹോഗേ, ഓ ഞാനിപ്പോ അതൊന്നും, വോ തോ എന്നെ ജാനേ എനിക്കറിയില്ല, ഹം കൈസെ പാസ് ഹോഗേ, നമ്മളിതൊക്കെ എങ്ങനെയാണ് പാസ്സായെന്ന് എനിക്ക് തന്നെ അറിയില്ലാന്ന്. കാം തോ വഹാ പർ ബി കുച്ച് ബി നഹീ കർത്തേ ഥേ, ഞാൻ അവിടെ ഒരു പണിയെടുത്തില്ലേനി. ഫിർ ബി മേ കൈസെ ബാരിസ്റ്റർ ഹോ ഗയാ, ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ വക്കീലായത് എങ്ങനെ? മുझे तो खुद बड़ी हैरत होती है, എനിക്കിതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര എന്താണ് ഒരു ആശ്ചര്യം തോന്നുകയാണ്. അങ്ങനെ കുറച്ചു നേരം സൈലൻസ്. ഇത് കേട്ട് കമൽകാന്ത് പറയണേ, പിന്നെ കമൽകാന്ത് തന്നെയാണ് പറയുന്നത്, പിതാജി
मुझे आपसे एक जरूरी काम है, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്തു തരണം. രാംദേവ് പറയണേ, ഓഹ് और और कोई जरूरी काम नहीं हो सकता आज. ഇന്നൊരു കാര്യം നടക്കൂല കേട്ടോ, വേറൊരു കാര്യം ഇന്ന് നടക്കൂല. സിവായ് इसके, ഇതല്ലാതെ कि इस बिल्डिंग के तमाम फ्लैट किराए पर उठा दिए जाए. ഈ ബിൽഡിങ്ങിന്റെ തമാം ഫ്ലാറ്റ് കിരായ पर नहीं दिया जाए. ഈ ബിൽഡിങ്ങിലെ എല്ലാ ഫ്ലാറ്റും വാടകയ്ക്ക് കൊടുത്തു കഴിയുന്നത് വരെ എനിക്ക് വേറെ പണിയൊന്നും ഇരിക്കില്ല, ഇന്നതേ നടക്കുള്ളൂ എന്ന്. അപ്പോ ഇത് കേട്ട് നമ്മളെ കമൽകാന്ത് ചോദിക്കാണ്, മഗർ മഗർ അഭി തോ ഏക് അച്ഛാ ഷരീഫ് ആദ്മി ആയ താ. ഇപ്പോഴല്ലേ നല്ലൊരു മനുഷ്യൻ വന്നിരുന്ന്. ആപ്നെ ഉസെ മകാൻ ക്യോ നഹി ദിയ, നിങ്ങളെന്താ അയക്ക് കൊടുക്കാതിരുന്ന്? രാംദേവ് കേട്ടിട്ട്, ലോ ഭല മേ കിസി മുസൽമാൻ കോ മകാൻ ക്യോ ദേനെ ലഗാ. ഞാൻ എന്തിനാ, ഓ ലോ എടുക്ക്, എന്തായി പറഞ്ഞേ? ഭല മേ കിസി മുസൽമാൻ കോ, ഞാൻ ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് മക്കാൻ ക്യോം ദേനെ ലഗാ, ഞാൻ എന്തിനു കൊടുക്കണം? മിർസാജി ഖാസ് നഹി. ഇത് കേട്ടപ്പോ മിർസ ആ ഇതന്നെയാണ് ഖാസ്ന വരക്കാൻ തുടങ്ങി. രാംദയാൽ ചൗങ്കർ ഉസ്കി തർഫ് ദേഖ്തേ. ഇത് കണ്ടപ്പോഴാണ് രാംദയാൽ ചൗങ്കർ ഒന്ന് ഞെട്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഉസ്കി തർഫ് ദേഖ്തേ. ആ മൂപ്പടുത്തേക്കൊന്ന് നോക്കുന്നത്, ഒരു മുസ്ലിം ആണല്ലോ എന്ന് ഇയാളെ പാലിക്കാണ്. രാംദയാൽ ചൗങ്കർ നിറം ലഹിജവേ, ഇയാളൊന്ന് സോഫ്റ്റ് ആയിട്ട്, ആര് രാംദയാൽ സോഫ്റ്റ് ആയിട്ട് പറയണത്, നിറം സോഫ്റ്റ് ലഹജേമേ ആ സ്വരത്തിൽ പറയണേ. മേരെ മത്ലബ് ഹേ, ഞാൻ ഉദ്ദേശിച്ചത് മുझे മുസൽമാനോ സെ കോയി നഫ്രത് നഹി ഹേ. നഫ്രത്ത് വെറുപ്പ്, മുझे മുസൽമാനോ സെ, എനിക്ക് മുസൽമാനോ സെ കോയി നഫ്രത് നഹി, എനിക്ക് യാതൊരു വെറുപ്പില്ല. മേരെ ബഹുത് സെ ദോസ്ത് മുസൽമാൻ ഹേ, എന്റെ ധാരാളം സുഹൃത്തുക്കളുണ്ട്, അവരെന്താണ് മുസൽമാൻ ഹേ. അബ് തോ മിർസ ഇർഷാദ് ഹുസൈൻ കോ ഹി ലേ ലോ. കണ്ടില്ലേ നമ്മൾ ഈ മിർസ ഇർഷാദ് ഹുസൈൻ, ആ 10 साल से मेरे यहाँ मुलाजिम है. 10 साल से मेरे यहाँ मीन्स मेरे पास मुलाजिम है 10 साल से. 10 വർഷമായാണ് he is working with me. कभी आपको कोई तकलीफ दी मिर्जा जी, ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് कोई तकलीफ कोई any difficulty, ആ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയോ? कभी आपको कोई तकलीफ दी मिर्जा जी. ആ അപ്പൊ മിർസ കേട്ടാണ്, ജി ബിൽക്കുൽ നഹി, ഓ ഇല്ല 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 ഇല്ല. നിദാരാം ദിയാൽ കഭി ആപ്സെ ജഗഡ കിയ, വല്ലപ്പോഴും കൂടെ കലഹിച്ചോ ഞാൻ? മിർസ ഹർഗിസ് നഹി, ഒരിക്കലുമില്ല. രാംദിയാൽ ഇത് കേട്ട് രാംദിയാൽ പിന്നെ പറയണത്, ആ ഇത് രണ്ടും ആൻസർ അല്ലേ കിട്ടിയില്ലേ ഇയാൾക്ക് പോസിറ്റീവ് ആയിട്ടെന്ന്. നിങ്ങളെ പറയണത്, മേ തോ മുസൽമാനോ കാ ബഡ ഹൈർ ഖ്വാഹ്, ഞാൻ മുസ്ലിങ്ങളുടെ വലിയ ഒരു ഗുണകാംക്ഷിയാണെന്ന്. മഗർ മകാൻ കി ബാത് ഓർ ഹൈ, പക്ഷെ വീടിന്റെ കാര്യം അത് വേറെ ഉണ്ടോ. ये हिंदुओं का मोहल्ला है, കാരണം എന്താ, ഇത് ഹിന്ദുओं का मोहल्ला है, ഇത് ഹിന്ദുക്കളുടെ ഏരിയയാണ്. यहाँ की बात और है, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വേറൊരു കോലത്തിലാണ് നടക്കുക. यहाँ के लोगों का मिजाज और है, ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവവും സ്വഭാവവും വേറെ തന്നെയാണ്. ഡങ്ക് ഓർ ഹെ, ഇവിടെ രീതി വേറെയാണ്. ഞാൻ അഥവാ അവർക്ക് വീട് കൊടുത്താൽ എന്താ, ബഡി ഗഡബഡ് ഹോ ജാതി ഹെ, ആകെ കൂടി ഗഡബഡ്, ആകെ കൂടി ഭയങ്കര പ്രശ്നമായി മാറും. തും അഭി ബച്ചേ ഹോ, നീ ഇതൊന്നും മനസ്സിലാക്കാനായില്ല. തും അഭി ബച്ചേ ഹോ, തും एक छोटा बच्चा हो, ഇപ്പോഴും നീ ചെറിയ കുട്ടിയാണ്. എന്താണ്, തും നഹി സമജ് സക്തേ യേ ബാതേൻ, എന്നോട് പറഞ്ഞ കാര്യമില്ല. തും നഹി സമജ് സക്തേ, എനിക്കത് മനസ്സിലാക്കാൻ കഴിയൂല. എന്താ പറയണത്, മിർസ സാഹബ് സെ പൂച്ചോ, അറിയില്ലെങ്കിൽ എന്ത് ചെയ്യാ, നമ്മളെ മിർസ ഉണ്ടല്ലോ അയാളോട് ചോദിച്ചു നോക്ക്, എന്താ യേ ഖുദാ ബഖ്ഷ് മുഹല്ലേ മേ രഹ്തേ ഹെ. ഇവിടെ ഈ മിർസ ഇർഷാദ് ഹുസൈൻ ഉണ്ടല്ലോ, അയാൾ എവിടെ താമസിക്കുന്ന ആള്, ഖുദാ ബഖ്ഷ് മേ രഹ്തേ, ഖുദാ ബഖ്ഷ് ഏരിയയിലാണ് ഇയാള് താമസിക്കുന്നത്. പൂച്ചേ ഇൻസെ, ഇയാളും ചോദിച്ചു നോക്ക്, വഹാ കോയി ഹിന്ദു ഭി രഹ്താ ഹെ, അവിടെ വല്ല ഹിന്ദുക്കളും താമസിക്കുന്നുള്ളൂ ചോദിച്ചു നോക്ക് അയാളോട്. ഇത് കേട്ടപ്പോ മിർസ പറയണ, സർഹിലാക്കർ താലയാടിട്ട് പറയണ ഇയാൾ, ജി നഹി, അവിടെ ഒരാളില്ല. വഹാ തോ ഖുദാ കെ ഫസ്ൽ സെ കോയി കാഫിർ, അവിടെ പടച്ചോൻ അനുഗ്രഹം കൊണ്ട് ഒരു കാഫിറും. മേര മത്ലബ് ഹെ കി കോയി ഹിന്ദു നഹി രഹ്താ. ഇയാൾക്കൊന്ന് ബേജാറായി ഇയാൾ. എന്നിട്ട് പറയണ ഇയാളെന്ത്, ആ ഞാൻ ഉദ്ദേശിച്ചത് നേരെ മത്ലബ് ഹെ, ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്,
वहां पर कोई हिंदू नहीं रहता, അവിടെ ഹിന്ദുക്കളൊന്നും താമസിക്കുന്നില്ല എന്ന്. ജൽദി സെ പാൻ കി ഡബിയ, ഇയാൾ ഈ തെറ്റിയോട് പറ്റിയല്ലോ, അപ്പൊ അതൊന്നും അറച്ചൊക്കെ ഇയാൾ എന്ത് ചെയ്യാണ്, ജൽസെ പാൻ കി ഡബിയ, ആ വെറ്റിലച്ചല്ല അത് എടുത്തിട്ട് ഇയാളുടെ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, രാംദിയാൽ की तरफ बढ़ाकर, രാംദിയാൽ എടുത്തിട്ട് നീക്കി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പറയാണ് പാൻ ഖായിയെ, വെറ്റിലെടുത്തോളി. ഇത് കണ്ടപ്പോ രാംദിയാൽ പറയണേ സർ ഹിലാക്കർ, തലയാട്ടിട്ട് പറയണത്, ആപ്കോ മാലൂം ഹൈ നാ മിർസ ജി, നിങ്ങൾക്ക് അറിയില്ലേ മിർസ, आपके पान तो जौनपुरी तंबाकू के होते हैं, നിങ്ങളുടെ വെറ്റില ജോൺപൂരി തമ്പാക്കു ആണ്. ജോൺപൂരി ഉണ്ടാവുന്ന തമ്പാക്കു ഉണ്ടല്ലോ, അത് ബേസ് ഉണ്ടാക്കിയുള്ളതാണ് നിങ്ങള്. ആ വെറ്റിലും നൂറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ജോൺപൂരിയാണ്. ഓർ മേ കാൺപൂരി ഖാത്താ ഹോ, തമ്പാക്കു ഖാത്താ, ഞാൻ കഴിക്കുന്നത് കാൺപൂരിയാണ്. എന്ന് വെച്ചാല് ഇതിലും വരെ ജാതി മതവും അപ്പനി ഡബിയ ബടാക്കർ. എന്നിട്ട് അയാൾ എന്ത് ചെയ്യാണ്, അയാളുടെ ഡബി എടുത്തിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യാണ്, ബടാക്കർ നീക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഖായി, കഴിച്ചോളൂ. മിർസ पीछे हटकर, ഒന്ന് ബാക്കോട്ട് മിർസ വന്നിട്ട്, മാഫ് കീജിയെ, ആപ്കെ പാൻ തോ കാൺപൂരി തമ്പാക്കു കെ ഹോത്തെ, അല്ലല്ല നേരെ തിരിച്ചാണ്. എന്താണ്, സോറി, എന്താണ്, ആപ്കെ പാൻ തോ, നിങ്ങളുടെ പാൻ എന്താണ് വെറ്റില, കാൺപൂരി തമ്പാക്കു കെ ഹോത്തെ, നിങ്ങളുടേത് കാൺപൂരി തമ്പാക്കു ആണ്. ഓർ മേ ജോൺപൂരി ഖാത്താ ഹൂം, ഞാനാണെങ്കിൽ ജോൺപൂരിയാണ് കഴിക്കാറുള്ളത്. ദോനോ അപ്പനി അപ്പനി ഡബിയ സേ, രണ്ടുപേരും അപ്പനി അപ്പനി വെറ്റിലച്ചിലുണ്ടല്ലോ, ഉസ്മേ സേ ഡബിയ മേ സേ ഏക് സാത്ത് പാൻ നിക്കാൽത്തെ, ഒരുമിച്ച് വെറ്റിലെടുത്തോണ്ട് നിക്കാൽത്തെ പുറത്തെടുക്കുന്നു. ഏക് സാത്ത് മുഹ് മേ ഡാൽത്തെ, ഒരേ സമയം വായിലെടുത്ത് നോക്കുന്നു. ഏക് സാത്ത് ഡബിയ ബന്ദ് കർത്തെ, ഒരേ സമയം രണ്ടുപേരും ആ ഡബിയ, ആ എന്ത് ചെയ്യണ വെറ്റിലച്ചല്ല അടച്ചു വെക്കുന്നു. इतने में एक पेशावरी हिंदू पठान माँ अपनी बीवी और सिंधी दलाल लच्चू के कमरे में दाखिल होते हैं. അപ്പൊ ആ സമയത്ത് അവിടെ ഒരു പെഷാവരി ഹിന്ദു പട്ടാൻ, അയാളുടെ ഭാര്യയോടൊപ്പം ഒരു ദല്ലാളുണ്ട് ലച്ചു, അയാളോടൊപ്പം ആ റൂമിലേക്ക് വരികയാണ്. ഈ ഏരിയ നമുക്ക് നാളെ എടുക്കാം. ഇനി